കോഴിക്കോട് വരുമാനമുള്ള 3.5 ഏക്കർ തോട്ടവും വീടും. കോഴിക്കോട് ഓമശ്ശേരി വേനപ്പാറയിൽ നിന്നും 2 കിലോമീറ്റർ ദൂരം, ബസ് റൂട്ടിൽ നിന്നും 500 മീറ്റർ, പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജ്, 3.5 ഏക്കർ വരുമാനമുള്ള തോട്ടം, 220 ടാപ്പിംഗ് ചെയ്യുന്ന റബ്ബർ, 180 കവുങ്ങ്, 95 തെങ്ങ്, കുരുമുളക്, മാവ്, പ്ലാവ്, വീട്ടി മറ്റു മരങ്ങൾ, മെഷീൻ പുര, പുകപ്പുര, 2 ബെഡ്റൂം പഴയ വീട്, വറ്റാത്ത കിണർ, തോട്, മറ്റു സൗകര്യങ്ങൾ. 3.5 ഏക്കർ സെന്റിന് 30,000 ചോദിക്കുന്നു. 1 ഏക്കർ മുറിച്ചു കൊടുക്കും. സെന്റിന് 50,000 ചോദിക്കുന്നു. ചെറിയ രീതിയിൽ കുറയും. താങ്ക് യു.